ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് റവ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയ ഒരു കേക്കാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 3/4 കപ്പ് റവ, 3/4 കപ്പ് പാല്, 2 ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 ബൗള് നാളികേരം, 1 ബൗള് പഞ്ചസാര പൊടിച്ചത്, 3 കോഴിമുട്ട, പിന്നെ ഇത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ 1 പീസ്, 1 ടീസ്പൂൺ നെയ്യ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കപ്പലിൻ്റെ കുരു, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ ഇത് പട്ട ജാതിക്കയും കൂടെ പൊടിച്ചത്. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഈ 3 മുട്ട ഉടച്ചൊഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വരാം. പഞ്ചസാര പൊടിച്ചതും ചേർത്തിട്ട് എഗ് ഒന്ന് ബീറ്റ് ചെയ്ത് വരാം. ഇതിലേക്ക് എടുത്ത് വെച്ച കൊക്കോ പൗഡറും പിന്നെ ഗ്രാമ്പും പട്ടയും കൂടെ പൊടിച്ചതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ടയുടെ ഒരു മണം അറിയാതിരിക്കാനാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പാലും റവയും ഈ നാളികേരവും 3 കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ച് വരാം. നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയിട്ട് വരാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് നെയ്യ് അതിൽ കൊഴിച്ചു കൊടുത്തിട്ട് ചോക്ലേറ്റ് ഒന്ന് അതിൽ ഇട്ട് കൊടുക്കാം. ഇനി ബാറ്റർ നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ കൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മെൽറ്റാക്കാൻ വെച്ച ചോക്ലേറ്റ് തണുപ്പിച്ച് വന്നിട്ടുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും കേക്കിന്, സ്മെല്ലും നല്ലൊരു ഫ്ലേവർ. നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കുക. കുറച്ച് ലൂസായിട്ട് വേണം ഇതിൻ്റെ ബാറ്ററി റെഡിയാക്കാൻ. ഇപ്പോൾ ഇവിടെ ബാറ്ററി ശരിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഈ ടിന്നിലോട്ട്, ടിന്നിൽ ഓയിൽ തടവി പേപ്പർ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് ഇട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. നമുക്കിത് കേക്ക് ഈ ഇഡ്ലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 45 മിനിറ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് വെക്കാം. അപ്പം നമ്മളെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് റിമൂവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റിയായ റവയും തേങ്ങയും വെച്ചിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.